നമ്മുടെ ശാസ്ത്രം അനുസരിച്ച് 19-ാം നൂറ്റാണ്ടിലാണ് മനുഷ്യർ ഹെലികോപ്റ്ററുകളെ പറ്റിയും അതിനെ നിർമ്മിതിയെ പറ്റിയും അറിഞ്ഞു തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് 15-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭഘട്ടങ്ങളിൽ വരച്ച ഒരു ഹെലികോപ്റ്ററിൻ്റെ രേഖാചിത്രം നമ്മുടെ ഗവേഷകർ കണ്ടെത്തുന്നു. ഇന്നും പലതരത്തിലുള്ള സംശയങ്ങൾ ഉളവാക്കുന്ന അല്ലെങ്കിൽ പലതരത്തിലുള്ള കോൺസ്പിറസിക്ക് വകയായ ദ ഏരിയൽ സ്ക്രൂ. വെൽക്കം ബാക്ക് ടു മിക്സ് ക്യൂ ഹബ്. ഇറ്റ്സ് അതുൽ ഹിയർ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒട്ടേറെ നിഗൂഢതകളെയും വസ്തുതകളെയും പറ്റിയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ സംസാരിക്കുന്നത്. ഈ ചാനലിലൂടെ ഞാൻ സംസാരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അതായത് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്ന പല വിഷയങ്ങളെപ്പറ്റിയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീണ്ടും നിങ്ങൾക്ക് അറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും സബ്ജക്റ്റുകളോ അല്ലെങ്കിൽ എന്തിനെപ്പറ്റിയും നിങ്ങൾ കമൻ്റായിട്ട് എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ യഥാർത്ഥ ഹെലികോപ്റ്റർ 1940 വരെ നിർമ്മിച്ചിട്ടില്ല എങ്കിലും 15-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭ കാലഘട്ടങ്ങൾ വരച്ചു എന്ന് കരുതപ്പെടുന്ന പ്രശസ്ത ചിത്രകാരൻ ലിയോനാർഡോ ഡാവിഞ്ചിയുടെ ചില രേഖാചിത്രങ്ങൾ ഇന്നത്തെ ഫ്ലയിങ് മെഷീന് സമാനമാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ആ രേഖാചിത്രത്തെ ദ എയർ സ്ക്രൂ എന്നറിയപ്പെടുന്നു. ഡാവിഞ്ചിയുടെ മറ്റു പല ആശയങ്ങളെ പോലെ തന്നെ അദ്ദേഹം ഇതൊരിക്കലും നിർമ്മിക്കുകയോ പരീക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ രേഖാചിത്രത്തിന് താഴെയായി കാണപ്പെട്ട ചില കുറിപ്പുകളും ഡ്രോയിങ്ങുകളുമെല്ലാം ഈ ഉപകരണം എങ്ങനെ പ്രവർത്തിക്കുമെന്ന് കറക്റ്റായിട്ട് അദ്ദേഹം മാപ്പ് ചെയ്തിരുന്നു. മനുഷ്യനെ പറക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ആദ്യ ചരിത്ര ഉദാഹരണമല്ല ദ എയർ സ്ക്രൂ. കണക്കുകളനുസരിച്ച് ഏകദേശം 1000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഇതിനുവേണ്ടിയുള്ള പരീക്ഷണങ്ങളും പഠനങ്ങളും നടന്നു എന്ന് പറയപ്പെടുന്നു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് പുരാതന ചൈനക്ക് ഇന്നത്തെ ഹോട്ട് എയർ ബലൂണിനോട് സാമ്യമുള്ള ചില ഉപകരണങ്ങൾ ഉണ്ടാക്കി. പിന്നീട് പറയപ്പെടുന്ന കണക്കുകൾ പറവകളോട് സാമ്യമുള്ള ചിറകുകളോട് കൂടിയ ഒരു രൂപവും അവരുണ്ടാക്കി. എന്നാൽ രസകരമായ കാര്യമെന്ന് തന്നെ പറയട്ടെ, ഇതൊക്കെ പൂർണ്ണ പരാജയങ്ങളായിരുന്നു. എന്നാൽ ലിയോനാർഡോ ഡാവിഞ്ചിയുടെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഉണ്ടാക്കിയ ദ ഏരിയൽ സ്ക്രൂ മറ്റൊരു വസ്തുവിനോട് സാമ്യമില്ലാത്ത അല്ലെങ്കിൽ 15-ാം നൂറ്റാണ്ട് കാലഘട്ടങ്ങളിലെ അത്ര കുറഞ്ഞ ടെക്നോളജി അദ്ദേഹത്തിൻ്റെ സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിലും ഉണ്ടാക്കിയെടുത്തതാണ്. ഇന്നത്തെ ഹെലികോപ്റ്ററുകളോട് സാമ്യമുള്ള ഇത് ഏരിയൽ എയർ സ്ക്രീൻ എന്നും അറിയപ്പെടുന്നു. ഡാവിഞ്ചിയുടെ ശാസ്ത്രീയ പഠനത്തിൻ്റെ മുഴുവൻ വ്യാപ്തിയും ഇക്കഴിഞ്ഞ 150 വർഷങ്ങളോളം മാത്രമേ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ എങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതവും ജീവിത കാലഘട്ടങ്ങളെല്ലാം നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. കാരണം എഞ്ചിനീയറിങ്ങിനും ശാസ്ത്രീയ മേഖലയ്ക്കും പെയിൻറ്റിങ്ങിനുമെല്ലാം പ്രാധാന്യം കൊടുത്ത അദ്ദേഹത്തിൻ്റെ ജീവിതം ഇന്നും പലർക്കും ഒരു സംശയമാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടതെന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെപ്പറ്റി അല്ലെങ്കിൽ ജീവിതഘട്ടത്തെപ്പറ്റി മുഴുവനായി പഠിക്കുവാൻ നമ്മുടെ ഒരു ഗവേഷകർക്കും സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. ഇനി പറയേണ്ടത് ഇന്നത്തെ ഹെലികോപ്റ്ററുകളും അദ്ദേഹത്തിൻ്റെ രേഖാചിത്രവും തമ്മിലുള്ള ഏറ്റവും വലിയ സാമ്യം എന്ന് പറയുന്നത് ഒരു സ്ക്രൂ ആണ്. ഇന്നത്തെ ഹെലികോപ്റ്ററുകൾക്ക് ഒരു ആധാരമായി പറയേണ്ട സ്ക്രൂ തന്നെയാണ് അദ്ദേഹം 15-ാം നൂറ്റാണ്ടിൽ വരച്ച ആ എയർ സ്ക്രൂവിനുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും പലതരത്തിലുള്ള കോൺസ്പിറസിക്കും സംശയങ്ങൾക്കും ഇത് വഴിവെക്കുന്നത്. ഇനി ഡാവിഞ്ചിയുടെ ഹെലികോപ്റ്ററിനെ പറ്റി പറയാം. ഏകദേശം 15 അടിയിലധികം വ്യാസമുള്ളതും ഞാങ്ങണ ലിനൻ വയർ തുടങ്ങിയവ കൊണ്ട് നിർമ്മിച്ചതുമാണ്. ലിനൻ അദ്ദേഹത്തിൻ്റെ ഉപയോഗയുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ദ്വാരങ്ങളും മറ്റും അന്നജം ഉപയോഗിച്ച് അടച്ചിരുന്നു. ഒരു കേന്ദ്ര പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന 4 പേർ ഷാഫ്റ്റ് തിരിച്ചാണ് ഇത് പ്രവർത്തിപ്പിക്കേണ്ടത്. മതിയായ ഭ്രമണത്തോടെ ഡാവിഞ്ചിയുടെ ഈ ഉപകരണം നിലത്തു നിന്ന് ഉയരുമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. എന്നാൽ കാലങ്ങൾ ഒട്ടേറെ കടന്നുപോയി. ഡാവിഞ്ചിയുടെ ഡ്രോയിങ്ങുകളും കുറിപ്പുകളും കണ്ടെത്തിയ ഗവേഷകർ ഇതൊന്ന് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. പരീക്ഷണങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളെല്ലാം ശരിയായിരുന്നു. ഭ്രമണത്തിനനുസരിച്ച് അത് നിലത്തിൽ നിന്ന് ഉയരുന്നതായിട്ട് നമ്മുടെ ഗവേഷകർ കാണാൻ സാധിച്ചു. ഇന്നും പലതരത്തിലുള്ള കോൺസ്പിറസികളും പലതരത്തിലുള്ള സംശയങ്ങളുമാണ് ഈ ഏരിയൽ സ്ക്രൂവിന് എതിരായിട്ടുള്ളത്. ആളുകളുടെ സഞ്ചാരത്തിന് യോഗ്യമല്ല എങ്കിലും ഇത് ഇന്നത്തെ ഹെലികോപ്റ്ററുകളുടെ മുൻഗാമിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അറിവുകൾ ലഭിച്ചത്? 15-ാം നൂറ്റാണ്ടിലുടനീളം ഭ്രമണത്തെ പറ്റിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഹെലികോപ്റ്റർ നിർമ്മിതിയെ പറ്റിയോ ആരും ആലോചിച്ചിട്ട് പോലും ഉണ്ടാകില്ല. എങ്കിലും ലിയോനാർഡോ ഡാവിഞ്ചിയുടെ ഇത്തരത്തിലുള്ള പഠനങ്ങൾക്കും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില രേഖാചിത്രങ്ങൾക്കും കാരണം എന്തായിരിക്കും?
ഇന്നും പലതരത്തിലുള്ള കോൺസ്പിറസികളും ഇതിന് പിറകിലുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്നാൽ മനുഷ്യനെ പോലെ തന്നെ 15-ാം നൂറ്റാണ്ടിലുടനീളം അന്യഗ്രഹ ജീവികളും ഇവിടെ ഉണ്ടായിരുന്നു. അന്യഗ്രഹ ജീവികളുടെ ഇടപെടലായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയത്. ഇന്നും ആർക്കും മനസ്സിലാകാത്ത അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകളും ഇന്നും ആർക്കും മനസ്സിലാകാത്ത അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളുമെല്ലാം സാധാരണ ഒരു മനുഷ്യൻ്റെ ആയിരുന്നില്ല. സങ്കല്പനങ്ങളാണെങ്കിലും എടുത്തു പറയേണ്ടത് എന്തെന്നാൽ കെട്ടിവെച്ച പാരച്ചൂട്ടുകൾ, സോളാർ കാൽക്കുലേറ്റർ, എന്തിനേറെ പറയുന്നു കവചിത യുദ്ധവാഹനങ്ങൾ വരെ അദ്ദേഹത്തിൻ്റെ രേഖാസൃഷ്ടിയിൽ നിന്നും ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നു. ഇന്ന് കാണപ്പെടുന്ന പല വസ്തുക്കളുടെയും ഒരു വഴികാട്ടിയായിരിക്കും ലിയോനാർഡോ ഡാവിഞ്ചി. അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ രേഖാസൃഷ്ടിയും എല്ലാം ഒന്ന് നിർമ്മിച്ച് നോക്കിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിരുന്നുവെങ്കിൽ, ഇന്ന് ലോകം കണ്ടതിൽ വച്ച ഏറ്റവും വലിയ സയൻറ്റിസ്റ്റായിട്ട് ഡാവിഞ്ചി മാറിയേനെ.